നിങ്ങളുടെ വീട്ടിലെ AC ഇൻസ്റ്റാൾ ചെയ്യാൻ ഇല്ലെങ്കിൽ നിങ്ങൾ വാൾ TV ഇൻസ്റ്റാൾ ചെയ്യുവാനായിട്ട് പുറത്തു നിന്നുള്ള ആൾക്കാരെയാണോ വിളിക്കാറുള്ളത്? അതിനായി ഒരുപാട് കാശും ചിലവഴിക്കുന്നുണ്ടോ? ഇന്നിതാ നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നു ഓൾ ഇൻ വൺ പവർഫുൾ കോർഡ്ലെസ് ഡ്രില്ലിംഗ് മെഷീൻ പ്ലസ് 24 ആക്സസറീസ്. ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു ഒരു ഡ്രിൽ മെഷീൻ, ഒരു ബാറ്ററി, 24 പീസസിന്റെ ആക്സസറീസ്, 6 ഡ്രിൽ ബിറ്റ്, 6 സ്ക്രൂ ഡ്രൈവർ ബിറ്റ്സ്, ഒരു ഫ്ലെക്സിബിൾ ആം, 9 ബോൾട്ട് ബിറ്റ്സ്, 2 ബിറ്റ് ഹോൾഡർ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബാത്റൂമിലെ ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, കിച്ചണിലെ ഇതുപോലെ തന്നെ ഹാങ് ചെയ്യാനുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഫോട്ടോ ഫ്രെയിംസ് ഇല്ലെങ്കിൽ കീ ഹോൾഡർ ഇല്ലെങ്കിൽ മിറർ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയമേവ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ വന്നിരിക്കുന്നു 2 ഫംഗ്ഷൻസ്, ഡ്രില്ലിംഗ് മെഷീനും സ്ക്രൂ ഡ്രൈവറും. ഈ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള സർഫസിലും ഇതുപോലെ തന്നെ ഹോൾസ് ഉപയോഗിച്ച് നിങ്ങളുടെ അനായാസമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ നിങ്ങൾക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുവാനും സാധിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഇതിൽ സ്ക്രൂ ടൈറ്റൻ ചെയ്യുവാനും ലൂസിൻ ചെയ്യുവാനും സാധിക്കുന്നുണ്ട്. ഇതിൽ വന്നിരിക്കുന്ന ഫ്ലെക്സിബിൾ ആം ഹോൾഡർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൈ എത്താത്ത സ്ഥലം വരെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. 6000 RPM ആണ് ഇതിൽ വന്നിരിക്കുന്നത്. 1200 mAh പവർഫുൾ ബാറ്ററിയും ഇതിൽ വന്നിരിക്കുന്നു. ഈ ഒരു ഹോൾ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വേഗമാകട്ടെ.